നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എഹിയ സിൻവാറിന്റെ മരണം ഹമാസിന് കനത്ത തിരിച്ചടിയാണ് തീർത്തത്. എഹിയുടെ സ്ഥാനത്ത് ഇനി ആര് വരും എന്ന ചോദ്യമൊക്കെ ശക്തമാകുന്നുണ്ട്. അതേസമയം ഈ ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കവേ ഹമാസ് നേതാക്കളുമായി തുർക്കി വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഹമാസ് നേതാക്കളുമായി തുർക്കി മന്ത്രി ഹഗാൻ ഫിദാൻ കൂടിക്കാഴ്ച നടത്തി. ഇസ്താംബൂളിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഹമാസ് ഷുറാ കൗൺസിൽ തലവൻ മുഹമ്മദ് ദർവീഷും രാഷ്ട്രീയ വിഭാഗത്തിലെ പ്രമുഖ നേതാക്കളും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. നേതാക്കൾ നേരിൽ കണ്ടത് ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനായിരുന്നു എന്നാണ് വിശദീകരണം. എന്നാൽ സിൻവാറിന്റെ മരണത്തിന് പിന്നാലെയുള്ള കൂടിക്കാഴ്ചയ്ക്ക് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം ഏറുകയാണ്. യോഗത്തിൽ ഹമാസ് നേതാവിന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചതായി ഫിദാൻ തന്നെ പ്രസ്താവനയിലൂടെ അറിയിക്കുകയുണ്ടായി. ഇസ്രായേൽ ബന്ദികളുടെയും ഫലസ്തീൻ തടവുകാരുടെയും കൈമാറ്റത്തിലൂടെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുന്നതിന്റെ സാധ്യതകൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ഗാസയിലെ മാനുഷിക ദുരിതത്തിനെതിരെ തുർക്കി എല്ലാ നയതന്ത്ര വഴികളും ഉപയോഗിക്കുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല പല ഫലസ്തീൻ സംഘടനകൾക്കിടയിലെ അനുരഞ്ജന ശ്രമങ്ങളും ചർച്ചയായിട്ടുണ്ട് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ദോഹ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹമാസ് രാഷ്ട്രീയ വിഭാഗത്തിലെ പ്രമുഖ നേതാക്കളായ ഖലീൽ അൽഹയ, മൂസ അബു മർസൂഖ്, സാഹിർ ജബാറിൻ തുടങ്ങിയവരും തുർക്കി വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. അതിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരോഗ്ചിയും തുർക്കിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അങ്കാറയിൽ ഹഗാൻ ഫിദാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഹമാസ് തലവൻ യഹിയ സിൻവാറിന്റെ അന്ത്യനിമിഷങ്ങൾ പകർത്തിയ ഡ്രോൺ ദൃശ്യം ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. തകർന്ന കെട്ടിടത്തിനകത്ത് നിരായുധനായി സോഫയിലിരിക്കുന്ന മുഖംമൂടി ധരിച്ച ഒരാൾ തനിക്കരികിലേക്ക് പറന്നുവെന്ന തന്റെ ദൃശ്യം പകർത്തുന്ന ഡ്രോണിന് നേരെ കയ്യിൽ കരുതിയിരുന്ന വടിയെറിയുന്നതാണ് വീഡിയോയിൽ കാണാവുന്നത്. ഇസ്രായേൽ സൈന്യം ആണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. സിൻവർ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്നടിഞ്ഞ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ പുകപൊടി പടലങ്ങൾക്ക് നടുവിൽ സൈനിക വേഷത്തിൽ ഫലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായ കഫീയ ധരിച്ച് ഒരു സോഫയിൽ ഇരിക്കുകയായിരുന്നു എഹിയ സിൻവാർ. ബോംബ് ആക്രമണത്തിൽ വലത്തേ കരം എഹിയയ്ക്ക് നഷ്ടമായിരുന്നു. ഇടം കൈയിൽ ഒരു വടി പിടിച്ചായിരുന്നു എഹിയ ഇരുന്നത്. പെട്ടെന്ന് തനിക്ക് നേരെ വന്ന ഇസ്രായേൽ ഡ്രോൺ ക്യാമറയ്ക്ക് നേരെ ഇടം കൈയിൽ പിടിച്ച വടിയെടുത്തു വീശി. ഡ്രോൺ ക്യാമറ ഉടൻ വെട്ടിത്തിരിച്ചു. ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം യു എനിലെ ഇറാൻ കാര്യാലയം എക്സിലൂടെ പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. സൈനിക വേഷത്തിൽ ശത്രുവിനെ നേരിട്ട് നിൽക്കുന്ന സിൻവാറിന്റെ ഈ ചിത്രം ചെറുത്തുനിൽപ്പ് പോരാട്ടത്തിന്റെ വീര്യം കൂട്ടുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരനായ ഒരാളെ വകവരുത്തിയതിന്റെ വിജയ പ്രഖ്യാപനമായാണ് ആ അവസാന ദൃശ്യങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.